സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ജോഷുവയുടെ പുസ്തകം 3:5 പറയുന്നു, ഇന്ന് നിങ്ങളെ തന്നെ വിശദീകരിക്കും, നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാത്തത്, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാത്തത്, നമ്മുടെ ഇൻ്റർവ്യൂവിന് പാസ്സാകാത്തത്, വിദേശത്തേക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്നത്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മളുടെ വിശുദ്ധിയുടെ കുറവാണ്. അതായത് പാവം ഉപേക്ഷിക്കാത്തത്, പാവം ഏറ്റുപറയാത്ത, ആരെല്ലാം പാവം ഏറ്റുപറഞ്ഞ് വിശുദ്ധിയിലേക്ക് കടന്നു വരുന്നു, അവരുടെ ജീവിതത്തിൽ എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ സാധിക്കും. പാവം നിലനിൽക്കുന്നിടത്ത് സംഖ്യയുടെ പുസ്തകം 32:23 പറയുന്നു, പാവം നിന്നെ വേട്ടയാടും. അതായത് ഒരു കാട്ടുമൃഗത്തെ വേട്ടയാടുന്നത് പോലെ പാവം നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ പിന്തുടരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖല ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ആ മേഖലയിലെല്ലാം സാത്താന് ബ്ലോക്കുകളിടും. അങ്ങനെ നമ്മൾക്ക് ഒരിക്കലും ഉയർച്ച ഉണ്ടാകില്ല. പ്രിയമുള്ളവരെ, പാവം ഉപേക്ഷിച്ച്